ബിജെപി കുഴൽപ്പണ കേസിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് പിപി മുകുന്ദൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ഭദ്രതയെ തകർക്കുന്ന സംഭവവികാസങ്ങളിൽ ബിജെപി പ്രവർത്തകർ അങ്ങേയറ്റം ദുഃഖിതർ. കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്നും പിപി മുകുന്ദൻ കൈരളി ന്യൂസിനോട് പറഞ്ഞു. സംഭവവികാസം എല്ലാവർക്കും ദുഃഖമുണ്ടാക്കുന്നതാണ്. അന്വേഷണം നടക്കല്ലേ, അന്വേഷണം പൂർണ്ണമായിട്ട് നടക്കുന്നു. ആ അന്വേഷണത്തിന്റെ ആൾക്കാർക്ക് വിട്ടുകൊടുക്കുക, പോലീസ് ഉദ്യോഗസ്ഥന്മാർ വിട്ടുകൊടുക്കുക. ഗവൺമെന്റ് അല്ലേ, പിണറായി സർക്കാരല്ലേ, ബിജെപി സർക്കാരല്ലല്ലോ. അവിടെ അന്വേഷിക്കണം. കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്നോട് സംസാരിച്ചിരുന്നു. പബ്ലിക്കായിട്ടല്ല, സംഘടനക്കുള്ളിലെ കൂടി അന്വേഷണം നടക്കുന്നുണ്ട്. നിശ്ചയമായിട്ടും ആരാണോ കുറ്റക്കാര് തെറ്റുകാര് ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നടപടിയെടുക്കും എന്നാണ് എന്റെ പൂർണ്ണ വിശ്വാസം. കാരണം കേരളത്തിലെ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ബിജെപി പ്രവർത്തകർക്ക് ഏറ്റവും കൂടുതൽ സംശയം ഉണ്ടാക്കിയിട്ടുള്ള, ദുഃഖമുണ്ടാക്കിയിട്ടുള്ള ഒരു സംഗതിയാണ്. അത് ചെറുതല്ല. ഈ രാജ്യത്തിന്റെ ഭദ്രതയെ പോലും അപകടപ്പെടുത്തുന്ന രീതിയിലുള്ള ശൈലിയിൽ ഒരിക്കലും പാർട്ടി പോകാൻ പറ്റില്ല. ഞാൻ എല്ലാവരായിട്ടും സംസാരിച്ചിട്ടുണ്ട്, പഴയ കാലത്തെ പ്രവർത്തകരെല്ലാവരായിട്ടും സംസാരിച്ച് എല്ലാവരും ദുഃഖിതരാണ്. അപ്പൊ മാറ്റം ഉണ്ടാവും, മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പൊ 4% വോട്ട് കുറഞ്ഞില്ലേ, കുറയാൻ പാടുണ്ടോ? അപ്പൊ സംഘടനക്ക് ഉള്ളിലുള്ളതായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ദോഷം ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാനുള്ള ചുമതല സംഘാടകർക്കിട്ട് ചുമതലപ്പെട്ട നേതൃത്വത്തിനുണ്ട്. നേതൃത്വം പാളുന്ന സമയത്ത് കറക്റ്റ് ചെയ്യാനാണ് അതിന്റെ മേലെ. ഇപ്പൊ ആ മേലെയുള്ളതായിട്ടുള്ള ആൾക്കാര് അതിന്റെ അന്വേഷണം നടത്തുന്നുണ്ട്. നിശ്ചയമായിട്ടും നടപടിയെടുക്കും എന്നാണ് എന്റെ പൂർണ്ണ വിശ്വാസം. എടുത്തില്ലെങ്കിൽ കേരളത്തിലെ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയ ദുഃഖകരമായിട്ടുള്ള സംഭവമായിട്ട് മാറും. ഇതിന്റെ വിശദാംശങ്ങളുമായി സന്തോഷ് കൂടിച്ചേർന്നുണ്ട് കണ്ണൂരിൽ നിന്നും. സന്തോഷ്, പി പി മുകുന്ദനെ പോലെ ഉള്ള ഒരു മുതിർന്ന നേതാവാണ് ബിജെപിയെ കുറിച്ച് ഇങ്ങനെ പരിഭവിക്കുന്നത്, ദുഃഖിതരാണ് പ്രവർത്തകർ എന്ന് അദ്ദേഹം പറയുമ്പോൾ പ്രത്യേകിച്ച് നേതൃത്വത്തിനുണ്ടായ വീഴ്ച എടുത്തുകാട്ടിയുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്? പ്രിയ, ഈ കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് ബിജെപി പ്രവർത്തകർക്ക് ഉള്ള വികാരമാണ് ഇപ്പോൾ മുതിർന്ന നേതാവ് പി പി മുകുന്ദൻ പങ്കുവച്ചിരിക്കുന്നത്. ഈ കുഴൽപ്പണ കേസിൽ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ അങ്ങേയറ്റം ദുഃഖിതനാണ്. അതോടൊപ്പം തന്നെ ബിജെപി പ്രവർത്തകരും ഇത്തരത്തിൽ ഈ വിഷയത്തിൽ ദുഃഖിതരാണ് എന്നാണ് പി പി മുകുന്ദൻ വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ബിജെപി നേതാക്കന്മാർക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കണം. ഈ അന്വേഷണം നടന്ന് സത്യാവസ്ഥ എന്താണ് എന്നുള്ള കാര്യം പുറത്തു വരട്ടെ എന്നും പി പി മുകുന്ദൻ വ്യക്തമാക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇക്കാര്യത്തിൽ ബിജെപിയുടെ ദേശീയ നേതൃത്വം പാർട്ടി തലത്തിൽ തന്നെ അന്വേഷണം നടത്തുന്നുണ്ട് എന്നുള്ള വിവരം കൂടി പി പി മുകുന്ദൻ പങ്കുവച്ചിട്ടുണ്ട്. ഇക്കാര്യം നേതാക്കന്മാരുമായി തന്നെ ഈ അന്വേഷണം നടക്കുന്ന കാര്യം സംസാരിച്ചിട്ടുണ്ട്. അന്വേഷണം നടന്ന കുറ്റക്കാർക്കെതിരെ പാർട്ടി തന്നെ നടപടിയെടുക്കും എന്നുള്ള കാര്യമാണ് എന്നുള്ള പ്രതീക്ഷയാണ് തനിക്ക് ഉള്ളതെന്നും പി പി മുകുന്ദൻ വ്യക്തമാക്കി. അതേസമയം തന്നെ ഈ ഒരു രാജ്യത്തിന്റെ ഒരു ഭദ്രതയെ തകർക്കുന്ന തരത്തിലുള്ള ഇത്തരം നീക്കങ്ങൾ ബിജെപി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ബിജെപി അത്തരത്തിലുള്ള ഒരു പ്രവർത്തന ശൈലിയല്ല സ്വീകരിക്കേണ്ടത് എന്നും പി പി മുകുന്ദൻ പറഞ്ഞു. ഇതിൽ തന്നെ സന്തോഷിന്റെ കോൾ കട്ടായെന്നാണ് തോന്നുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതികരണമാണ് ബിജെപിയെ സംബന്ധിച്ച് വന്നിരിക്കുന്നത്. കുഴൽപ്പണ കേസിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് പി പി മുകുന്ദൻ പറയുന്നത്. രാജ്യത്തിന്റെ ഭദ്രതയെ തകർക്കുന്ന സംഭവ വികാസങ്ങളിൽ ബിജെപി പ്രവർത്തകർ അങ്ങേയറ്റം ദുഃഖിതരാണ് എന്നും അദ്ദേഹം കൈരളിയോട് പ്രതികരിച്ചിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് എം സന്തോഷ് നൽകിയത്.